കേരളവർമ്മ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ റീകൗണ്ടിങ്ങിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. പോൾ ചെയ്ത വോട്ടുകൾ റീകൗണ്ട് ചെയ്യാനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. KSU സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. SFI സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചത് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ലെന്നും റീകൗണ്ട് ചെയ്താൽ മതിയെന്നുമാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ എണ്ണിക്കഴിഞ്ഞ വോട്ടുകൾ ചട്ടപ്രകാരം ഒരിക്കൽ കൂടി എണ്ണണം എന്നാണ് നിർദ്ദേശം. അസാധു വോട്ടുകൾ മാറ്റി നിർത്തിയാണ് വോട്ടെണ്ണേണ്ടത്. 27 വോട്ടുകളാണ് അസാധുവായിട്ടുണ്ടായിരുന്നത്. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്ന പ്രത്യേക ബസ്സിന് പ്രവേശിക്കാനും പന്തൽ നിർമ്മിക്കാനുമായി സ്കൂൾ മതിലുകൾ പൊളിക്കാൻ സംഘാടകർ നീക്കം തുടങ്ങി. പെരുമ്പാവൂരിലെയും പറവൂരിലെയും സർക്കാർ സ്കൂളുകളുടെ മതിലുകൾ പൊളിക്കാനും മരം മുറിക്കാനുമാണ് ശ്രമങ്ങൾ ആരംഭിച്ചത്. രണ്ടിടങ്ങളിലും UDF ഭരിക്കുന്ന നഗരസഭകൾ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പറവൂരിൽ നവകേരള സദസ്സിന് വേദിയൊരുങ്ങുന്ന ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിൽ ഭാഗികമായി പൊളിക്കാനും ഗ്രൗണ്ടിലെ മരം മുറിക്കാനും സംഘാടക സമിതി റവന്യൂ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇതിനുള്ള നടപടികൾ തഹസിൽദാർ ആരംഭിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പറവൂർ നഗരസഭയിൽ കൗൺസിലിന്റെ ഭൂരിപക്ഷ തീരുമാനത്തിന് വിരുദ്ധമായി സെക്രട്ടറി നവകേരള സദസ്സിന് പണം കൈമാറിയതും വിവാദമായിരുന്നു. നവകേരള യാത്രയ്ക്ക് സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിക്കാനും സ്കൂൾ ബസ് വിട്ടു നൽകാനുമുള്ള ഉത്തരവുകൾ ഉദ്യോഗസ്ഥർക്ക് പറ്റിയ തെറ്റാണെന്നും ഉത്തരവുകൾ പിൻവലിച്ചെന്നും സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ ആരെ പ്രീതിപ്പെടുത്താനാണ് നോക്കുന്നതെന്നും ഉത്തരവുകൾ തെറ്റാണെന്ന് സർക്കാർ പറയുന്ന സ്ഥിതിക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടേയെന്നും ഹൈക്കോടതി ചോദിച്ചു. ഇവർക്കെതിരെ നടപടിയെടുക്കാതെ സർക്കാർ പിന്തുണയ്ക്കുന്നത് എന്തിനാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കേരള വിദ്യാഭ്യാസ ചട്ടപ്രകാരമേ പ്രവർത്തിക്കാനാവൂ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എങ്ങനെയാണ് ഇവർക്ക് ഇത്തരം ഉത്തരവുകൾ നൽകാനാവുക? തെറ്റായ ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടേ? നടപടി ഉണ്ടായില്ലെങ്കിൽ ഭാവിയിൽ ഇത് ആവർത്തിക്കും. ബസ്സുകൾ വിട്ടു നൽകണമെന്ന് പറയുന്നതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് കുട്ടികളെ വിടണമെന്ന് പറയുന്നത്. നാടിന്റെ അമൂല്യ സമ്പത്താണ് കുട്ടികൾ. ബസ്സുകൾ ചീത്തയാൽ ഉപേക്ഷിക്കാം. കുട്ടികളെ അങ്ങനെ ചെയ്യാനാവുമോ? കുട്ടികളെ ചൂഷണം ചെയ്യുന്ന നടപടികൾ അംഗീകരിക്കാനാവില്ല. ഈ ഉത്തരവുകൾ കുട്ടികളുടെ അന്തസ്സിനെ താഴ്ത്തി കിട്ടുന്നതായി പോയി എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.